എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കടൽ കൊഞ്ച് അല്ലെങ്കിൽ ലോബ്സ്റ്റർ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഗ്രില്ല് ചെയ്യുക. നമുക്ക് നോക്കാം എങ്ങനെ തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ലോബ്സ്റ്റർ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനത് ഫിഷ് മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന് ഇത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഇപ്പോഴും ഇത് ജീവനോട് തന്നെയുണ്ട്. ഞാനിതിൻ്റെ ജസ്റ്റ് അതിൻ്റെ വാല് ഇതുപോലെ ഒന്ന് പിടിച്ചു പോക്കാം. കാരണം ശരിക്കും നല്ലോണം പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ലോബ്സ്റ്റർ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കിട്ടുന്നവർക്ക് നമ്മളിതുപോലെ ഗ്രില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ആദ്യം തന്നെ ലോബ്സ്റ്ററിൻ്റെ ഇതുപോലെ കാല് ഇതുപോലെ പൊട്ടിച്ച് മാറ്റാം. അതിനുശേഷം എൻ്റെ തലഭാഗമാണ് ഒന്ന് കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ഒരു നല്ല ഷാർപ്പുള്ള നൈഫ് വേണം. എന്നാലാണ് ശരിക്കും നമുക്കിതുപോലെ കട്ട് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് എൻ്റെ തോടി ഇതുപോലെ പൊട്ടിച്ച് പൊട്ടി മാറും. നമുക്ക് ഇതുപോലെ വന്നിട്ട് ഇതുപോലെ ഒന്ന് പിളർത്തിയെടുക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് അതിൻ്റെ ചെറിയ കാലുകൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഈ ചെറിയ കാലുകളുടെ ഇതുപോലെ അറ്റം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്കതും വേണമെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്ത ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതും കഴിക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ വലിയ ലെഗ് പീസ് ഇതുപോലെ നമ്മൾ പൊട്ടിക്കണം. എന്നാലാണ് നമുക്ക് വേഗം അത് കുക്കാവുള്ളൂ. നല്ല തോടിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതുപോലെ നല്ലോണം ഇതുപോലെ ശരിക്കും ഒന്ന് ക്രാക്ക് ചെയ്യണം, വളരെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് നല്ലൊരു മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞപ്പൊടി, ക്രഷ് പെപ്പർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വെളിച്ചെണ്ണ, ലൈം ജ്യൂസ്, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്കിതൊന്ന് ശരിക്കും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മസാല ഇതുപോലെ ലോബ്സ്റ്റർ ഇട്ട് നന്നായി ഇങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ ശരിക്കും ഇങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 10-15 മിനിറ്റ് നമ്മൾ മസാല ഇതിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ ലോബ്സ്റ്റർ മാറ്റി വയ്ക്കണം. എന്നാലാണ് അതിൻ്റെ ശരിക്കും ലോബ്സ്റ്റർ ഇട്ട മസാലകളൊക്കെ ശരിക്കും പിടിക്കുകയുള്ളൂ. അതിനുശേഷം ഒരു പാൻ എടുക്കുക. പാൻ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ കുറച്ച് കർലീവ്സ് ഇടുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ലോബ്സ്റ്ററിന്. അതിനുവേണ്ടിയാണ് കുറച്ച് കർലീവ്സ് നമ്മളിടുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് പാനിലേക്ക് ലോബ്സ്റ്റർ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ എന്നാലാണ് ശരിക്കും ഒതുങ്ങിയിരിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് അതിനുശേഷം നമുക്ക് ലോബ്സ്റ്ററിൻ്റെ ലെഗ് പീസ് ഇതുപോലെ രണ്ട് സൈഡായിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഒരു കവർ ചെയ്ത് വയ്ക്കുക. എന്നാലേ നമ്മൾ ഒരുപോലെ എല്ലാ ഭാഗത്തും നല്ലവണ്ണം ആ ചൂട് ഏറ്റ് നല്ലവണ്ണം കുക്കാവുകയുള്ളൂ. പിന്നെ വേണം ചെറിയ തീയിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഒരു 10-15 മിനിറ്റ് ശരിക്കും ഇതുപോലെ കവർ ചെയ്ത് വേവിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് ലോബ്സ്റ്റർ റെഡിയായി കിട്ടും. ഒരുപാട് കുക്കിംഗ് ടൈം ഇല്ലാത്തതാണ്. ഇനി നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അതെ ലോബ്സ്റ്ററിൻ്റെ ഇതുപോലെ നമുക്കൊന്ന് പതുക്കെ മറിച്ചിടാം. എന്നിട്ട് അതിൻ്റെ ലെഗ് പീസ് ഇതുപോലെ ഒന്ന് തിരിച്ചിടുക. അതിനുശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് കവർ ചെയ്ത് വയ്ക്കാം. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് കവർ ചെയ്ത് വയ്ക്കുക. പിന്നെ നമുക്കിത് ഇതിൻ്റെ മൂടി തുറന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ലെഗ് പീസ് ശരിക്കും ഒന്ന് അങ്ങോട്ടും തിരിച്ച് ഇട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വേവിക്കുക. ലോബ്സ്റ്റർ നമുക്ക് വേവിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ വെച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ ലോബ്സ്റ്റർ ഹാർഡായി പോകും. അപ്പോൾ അതിൻ്റെ അതങ്ങനെ ചെയ്യരുത്. പറഞ്ഞാൽ ലെഗ് പീസ് മാത്രം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്താൽ മാത്രം മതി. നമ്മൾ ലോബ്സ്റ്റർ ചെറു ചൂടോടുകൂടി കഴിച്ചാലാണ് നല്ല ടേസ്റ്റ് വരുന്നത്. നല്ല ജ്യൂസി ആയിട്ടിരിക്കും. നമ്മൾ ഹോട്ടലുകളിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഞാൻ ഈ ലോബ്സ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ലോബ്സ്റ്റർ ഇതുപോലെ നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ലോബ്സ്റ്റർ. അങ്ങനെ നമുക്ക് റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ പിന്നെ ഇതിൻ്റെ ഒരു ലെഗ് പീസ് ഇതുപോലെ നമുക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ക്രാക്ക് ചെയ്ത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലത്തെ ദശ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.